അപ്പോൾ ഗൈസ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് PC ബിൽഡ് പാർട്ട് 5 ലാസ്റ്റ് പാർട്ടാണ്. അപ്പോൾ ഇതോടെ ഈ PC ബിൽഡ് അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് വേറൊരു പ്രൊഡക്റ്റും കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ അൺബോക്സ് ചെയ്യുക. ആമസോണിൽ നിന്ന് വന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നേരെ അൺബോക്സ് ചെയ്യുക സംഗതി. Young Ting, you going crazy. Oh no, no. Can't breathe in toxic skies. Pollute me with your lies. Yeah, I thought that I'd die. I cannot breathe through toxic skies. You pollute me with your lies. Thought I'd die along with my sense of time, and I'm not alright. Feel trapped in my mind, I can't escape even if I try to. Little too late, too weak and too kind. My heart is on fire and I'm burning alive, so I guess I'm not fine. Still trapped in my mind. That they've been in my mind for days. Wish I could get away. You know it isn't safe for me to be in this headspace. Drunk and I miss you unless I'm just drunk. Told me to swim, then you watched as I sunk. I can't forgive you, no I'm not that dumb. Paranoid, I gotta run. I cannot breathe through toxic skies. You pollute me with your lies. Thought I'd die along with my sense of time, and I'm not alright. Feel trapped in my mind, I can't escape even if I try to. Little too late, too weak and too kind. My heart is on fire and I'm burning alive, so I guess I'm not fine. Still trapped in my mind. Once upon a time I used to hold you close. Now the only thing I'm holding is a broken soul. Knock me down and I'm still falling like some dominoes. Oh no, I'm trapped, I can't get out. No, back to the basics, you crazy. അപ്പോൾ ഇതാണ് നമ്മളെ ബോക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നല്ലൊരു ക്വാളിറ്റിയിലെ ബബിൾ റാപ്പാണ്. അപ്പോൾ ടൈം കിട്ടുമ്പം പൊട്ടിച്ചളിക്കാം. അപ്പോൾ ബബിൾ റാപ്പ് സൈഡിലേക്ക് മാറ്റാം. ഇനിയിപ്പം ഇതിൻ്റെ ഇപ്പോൾ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ ജസ്റ്റ് പോസ് ചെയ്ത് വായിക്കാവുന്നതാണ്. ഞാൻ ഇവിടെ ഫ്രെയിമിൽ പിടിച്ച് വെക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ ബോക്സ്. ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ കമ്പനി ഒന്നും കാണാൻ വേണ്ടി പറ്റില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഓക്കെ, RX 590 എന്ന് പറയുന്ന ഗ്രാഫിക്സ് കാർഡാണ് AMD കമ്പനീൻ്റെ ബ്രാൻഡിൻ്റെ അടുത്ത് നിന്ന് വരുന്നത്. അപ്പോൾ 8GB RAM 4K സപ്പോർട്ടായൊരു ഗ്രാഫിക്സ് കാർഡാണിത്. ഓക്കെ, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോ ലാസ്റ്റ് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. ഇപ്പോൾ ഇത് ബോക്സിൻ്റെ പിന്നിലും കുറേ എന്തെല്ലാം ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ജസ്റ്റ് വായിക്കണമെങ്കിൽ വായിച്ച് നോക്കാവുന്നതാണ്. നേരെ ബോക്സ് പൊട്ടിക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു സ്പോഞ്ച് ഉണ്ട് മേലെ തന്നെ. അപ്പോൾ ഇതാണ് നമ്മളെ ഗ്രാഫിക്സ് കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ബോക്സിൻ്റെ അടിയിലൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നേരെ ഗ്രാഫിക്സ് കാർഡ് നോക്കാം. എല്ലാ ഗ്രാഫിക്സ് കാർഡും വരുന്ന പോലെ ഒരു പ്ലാസ്റ്റിക് കവറിലാണ് ഇതും വന്നേക്കുന്നത്. അപ്പോൾ നോക്കാം സംഭവം എങ്ങനെയുണ്ട് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ GPU എന്ന് പറയാം. ഗ്രാഫിക്സ് കാർഡ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നമ്മൾ പഴയ ഗ്രാഫിക്സ് കാർഡ് മാറ്റിയിട്ട് ഈ ഒരു ഗ്രാഫിക്സ് കാർഡ് ഇടാൻ വേണ്ടിയിട്ടാണ് മേടിച്ചത്. പഴയ ഗ്രാഫിക്സ് കാർഡ് നല്ല പഴയതായത് കൊണ്ട് തന്നെ അതിനിപ്പം അപ്ഡേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല.
അപ്പോൾ ഇതിനകത്ത് രണ്ട് DP പോർട്ടും ഡിസ്പ്ലേ പോർട്ടും ഒരു HDMI പോർട്ടാണ്. പിന്നെ ഇതിന് മറ്റുള്ള ഗ്രാഫിക്സ് കാർഡ് പോലെയല്ല, എക്സ്റ്റേണലായിട്ട് പവർ കൊടുക്കണം. 8-pin പവർ സപ്ലൈ കണക്ടർ വേണം. അത് പുതിയ ടൈപ്പ് പവർ സപ്ലൈയിൽ മാത്രമേ വരുന്നുള്ളൂ. DDR5 ആണ് സപ്പോർട്ട്. RX 590 8GB VRAM അപ്പുറം വരുന്നതാണ് സംഭവം. അപ്പോൾ ഇതെങ്ങനെ ഫിക്സ് ചെയ്യേണ്ട കാര്യങ്ങളിലൊക്കെ നമുക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ PC ഇവിടെ ജസ്റ്റ് ഷട്ട് ഡൗൺ ആക്കാൻ അവിടെ ഓണാക്കി വെച്ചിട്ടല്ലേ. അപ്പോൾ നേരെ ഷട്ട് ഡൗൺ ആക്കുക. അതിനുശേഷം ഇതിൻ്റെ ക്യാബിനറ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്ന് ഷട്ട് ഡൗൺ ആവുന്നവരെ വെയിറ്റ് ആവുക. അപ്പോൾ ഡിസ്പ്ലേ ഇവിടെ ഓഫ് ആയിട്ടുണ്ട്. നേരെ UPS പവർ ഓഫ് ചെയ്യുക. ഇനിയുള്ള പണിയെന്ന് പറഞ്ഞാൽ നമ്മളെ ക്യാബിനറ്റ് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യണം. ഇതിൻ്റെ ഇടയിൽ 4 നട്ടും ജസ്റ്റ് ഓപ്പൺ ചെയ്യണം. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ 4 നട്ട് ഒന്ന് ഓപ്പൺ ചെയ്യണം. ചിലപ്പോൾ നിങ്ങളെ ക്യാബിനറ്റ് ഇതേപോലെ തന്നെ ആവണമെന്നില്ല, ഡിഫറെൻ്റ് ആയിരിക്കും. ഇതിപ്പോൾ ഗെയിമിംഗ് ക്യാബിനറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഗ്ലാസ് ടൈപ്പ് ഇത്. ഇപ്പോൾ നോർമൽ ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പോൾ ഗ്ലാസ് ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലുള്ള പിന്നും കാര്യങ്ങളൊക്കെ അയക്കണം. HDMI കേബിള്, പിന്നെ അതേപോലെ തന്നെ നമ്മളെ നെറ്റിൻ്റെ എതർനെറ്റ് കേബിള്, പിന്നെ USB കേബിള്, മൗസിൻ്റെ കീബോർഡിൻ്റെയും, പിന്നെ സ്പീക്കർ, മൈക്ക്, കൺട്രോളർ, അതേപോലത്തെ കണക്ട് ചെയ്ത എല്ലാ സാധനങ്ങളും ജസ്റ്റ് ഒന്ന് ഇതിനകത്ത് അയച്ചു മാറ്റുക. എന്നിട്ട് നമുക്കിത് നേരെ തിരിച്ച് വെക്കണം. എന്നാലേ നമുക്ക് ഇതിനകത്ത് ഗ്രാഫിക്സ് കാർഡ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് അയക്കുന്നവരെ കാത്തിരിക്കുക. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് ചെയ്തിട്ടില്ലേ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാം ഇങ്ങനെ അയച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ക്യാബിനറ്റ് ജസ്റ്റ് ഇതേപോലെ ഒന്ന് കടത്തി വെക്കുക. ഇനി ഇതിൻ്റെ ബാക്കിലൊരു നട്ട് അയക്കാനുണ്ട്. നമ്മളെ ഗ്രാഫിക്സ് കാർഡ് അവിടെ സ്ക്രൂഡ് ആയിട്ടാണ് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഗ്രാഫിക്സ് കാർഡ് ജസ്റ്റ് ഒന്ന് അയക്കണമെങ്കിൽ ഈ ബാക്കിലുള്ള നട്ടൊന്ന് ജസ്റ്റ് അയക്കണം. അപ്പോൾ നേരെ നട്ട് അയക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ നട്ട് ഇവിടെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. Young Ting, you going crazy. Oh no, no. Can't breathe in toxic skies. Follow me with your light. അപ്പോൾ നമ്മൾ നട്ടൊക്കെ ഇവിടെ സക്സസ്ഫുള്ളി അയച്ചിട്ടുണ്ട്. ഇനിയിലെ പണി എന്ന് പറഞ്ഞാൽ നമ്മളെ ഗ്രാഫിക്സ് കാർഡ്, മുമ്പത്തെ ഗ്രാഫിക്സ് കാർഡ് ഊരുക എന്നാണ് പരിപാടി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു ക്ലിപ്പുണ്ട്. അത് ജസ്റ്റ് ബാക്കോട്ട് ആക്കുക. എന്നിട്ട് മെല്ലെ നമ്മളെ ഗ്രാഫിക്സ് കാർഡ് അയച്ചെടുക്കുക. മെല്ലെ സാവധാനം ചെയ്യണം, ഇല്ലെങ്കിൽ അതിൻ്റെ PCLX സ്ലോട്ടിന് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പഴയ ഗ്രാഫിക്സ് കാർഡ് എന്ന് പറയുന്നത്. ഇത് GT 730 ആണ്, 4GB VRAM അപ്പുറം വരുന്നത്. ഇപ്പോഴത്തെയും പഴയ ഗ്രാഫിക്സ് കാർഡ് ജസ്റ്റ് കമ്പയർ ചെയ്ത് നോക്കുക. നോക്ക് എന്ത് വ്യത്യാസം നോക്ക്. പുതിയ ഗ്രാഫിക്സ് കാർഡിന് 2 ഫാൻ വരുന്നുണ്ട്, മറ്റേതിന് ഒറ്റ ഫാൻ, സിംഗിൾ ഫാനായിട്ടാണ് വരുന്നത്. രണ്ടും വേറെ വേറെ ബ്രാൻഡാണ്. ഞാനിപ്പം ഇൻ്റലിൽ നിന്ന് AMDയിലേക്ക് ഈ പ്രോസസ്സറും കാര്യങ്ങളൊക്കെ മാറ്റിയത് കൊണ്ടാണ് ഈ AMDൻ്റെ തന്നെ ഗ്രാഫിക്സ് കാർഡ് എടുക്കുന്നത്. അപ്പോൾ രണ്ടും വെച്ചാൽ നല്ലൊരു കോമ്പിനേഷനാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ടാണ് AMDൻ്റെ തന്നെ എടുത്തത്. ഇല്ലെങ്കിൽ GTX 1650 Ti എല്ലാം എടുക്കുക ആയിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ക്യാബിനറ്റ് നേരെ തിരിച്ചു വെക്കുക. ഇതിൻ്റെ ബാക്കിലൊരു ഞാൻ നേരത്തെ പറഞ്ഞ 8-pin പവർ കണക്ടർ, അത് ഈ എല്ലാ SMBSൽ വരത്തില്ല. അപ്പോൾ ഗെയിമിംഗ് SMBS തന്നെ പരമാവധി എടുക്കുക. എൻ്റെതിപ്പോൾ AMD സ്പോർട്സിൻ്റെ ആണ്. അപ്പോൾ അതിനകത്ത് ഒരു 8-pin പവർ കണക്ടർ ഉണ്ടാവും. അപ്പോൾ ആ പവർ കണക്ടർ ജസ്റ്റ് അവിടുന്ന് തിരഞ്ഞെടുത്തിട്ട് ഫ്രണ്ടിലേക്ക് എടുക്കണം. അപ്പോൾ ഇനി ബാക്കത്തെ ക്യാബ് ജസ്റ്റ് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ബാക്കത്തെ ക്യാബ് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ആക്കുക. Young Ting, you going crazy. Oh no, no. Can't breathe in toxic skies. Follow me with your lies. No, I thought that I'd die. I cannot breathe.
അപ്പോൾ നമ്മളെ ബാക്ക് പ്ലേറ്റ് ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഇനി നമ്മൾ 8 പിൻ പവർ കണക്ടർ ഫൈൻഡ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ നോക്കുന്നുണ്ട്, 8 പിൻ പവർ കണക്ടർ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ 8 പിൻ പവർ കണക്ടർ എന്ന് പറയുന്നത്. ഇത് 6 പിൻ പ്ലസ് 2 പിൻ എന്നതിന് പറയൽ. പക്ഷെ ഇത് 8 പിൻ പവർ കണക്ടറായിട്ടും ഉപയോഗിക്കുക. അതായത് ഇപ്പം ചില ഗ്രാഫിക്സ് കാർഡിന് 6 പിൻ പവർ കണക്ടർ ആയിരിക്കും, ചിലതിന് 8 പിൻ പവർ കണക്ടർ ആയിരിക്കും. അപ്പോൾ ഇത് 2 വേരിയൻറ്റിൽ ഉപയോഗിക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ മനസ്സിലായി വിചാരിക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് രണ്ടും കൂടി ഒരുമിച്ച് വെക്കണം. രണ്ടും ഒരുമിച്ചാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഗ്രാഫിക്സ് കാർഡിൽ ജസ്റ്റ് കണക്ട് ചെയ്ത് നോക്കാം ഇത് സപ്പോർട്ട് ആകുന്നുണ്ടോ എന്ന്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ സപ്പോർട്ട് ആകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അയച്ചിട്ട് കേബിൾ ഉള്ളിൽ എടുത്തിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, ഈ താഴത്തെ വഴിയിലാണ് ഞാനിത് ഫ്രണ്ടിലേക്കായിട്ട് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് തിരിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ താഴത്തെ ഗ്യാപ്പിലാണ് ഞാൻ ആ കേബിൾ ഉള്ളിലേക്ക് എടുത്തിരിക്കുന്നത്. ഓക്കെ, നമ്മളെ ബാക്ക് പ്ലേറ്റ് ജസ്റ്റ് ഞാൻ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ പി സി നമ്മളൊന്ന് കടത്തി വെച്ചിട്ടുണ്ട്. നമ്മളെ ഗ്രാഫിക്സ് കാർഡ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പക്ഷെ ഒന്ന് കടത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളെ ഗ്രാഫിക്സ് കാർഡ് എടുക്കുക. 2 ഫാനുണ്ട്. അപ്പോൾ ജസ്റ്റ് നല്ല വൃത്തി കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിൻ്റെ പോർട്ട് ഞാൻ പരിചയപ്പെടുത്തിയാണ്. ഒരു HDMIയും 2 ഡിസ്പ്ലേ പോർട്ടും ഇല്ലത്. അപ്പോൾ ഞാൻ HDMI പോർട്ട് ഉപയോഗിച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നേരെ നമ്മളെ PCIe സ്ലോട്ടിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തേക്കുക. മെല്ലെ സാവധാനം ചെയ്യണം, തിരക്ക് പിടിക്കരുത് ഇതിനെ. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡത്തെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇടണം. അതിനുശേഷം പവർ കണക്ടർ ജസ്റ്റ് അതിന് ഇൻസ്റ്റാൾ ചെയ്യണം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ Young Ting, you going crazy. Oh no, no. Can't breathe in toxic skies. Pollute me with your lies. I thought that I'd die. I cannot breathe through toxic skies. You pollute me with your life. Thought I'd die along with my sense of time, and I'm not alright. Feel trapped in my mind, I can't escape.
escape even if I try to. Little too late, too weak and too kind. My heart is on fire and I'm burning alive, so I guess I'm not fine. Still trapped in my mind. The day's been in my mind for days. Wish I could get away. You know it isn't safe for me to be in this headspace. Drunk and I miss you unless I'm just drunk. Told me to swim, then you watched as I sunk. I can't forgive you, no, I'm not that dumb. Paranoid, I gotta run. I cannot breathe through toxic skies. You pollute me with your lies. Thought I'd die along with my sense of time, and I'm not alright. Feel trapped in my mind, I can't escape even if I try to. Little too late, too weak and too kind. My heart is on fire and I'm burning alive, so I guess I'm not fine. Still trapped in my mind. Once upon a time I used to hold you close. Now the only thing I'm holding is a broken soul. Knock me down and I'm still falling like some dominoes. Oh no, I'm trapped, I can't get out. No. Back to the basics, you crazy as hell, and I can't bring myself to say I wish you well. Trying to be tough in a world that's a place. You told me that you would stay. I cannot breathe through toxic skies. You pollute me with your lies. Thought I'd die along with my sense of time, and I'm not alright. Feel trapped in my mind, I can't escape even if I try to. Little too late, too weak and too kind. My heart is on fire and I'm burning alive, so I guess I'm not fine. Still trapped in my mind. Why, oh why you lie, you lie. Every time I die a little inside. I'm like bye, baby, baby, bye, bye. Gotta move on with my life, well at least I'm gonna try. Don't you hear me in the night, cause I'm probably home crying. Don't you know that I'm still trapped in my mind. I cannot breathe through toxic skies. You pollute me with your lies. Thought I'd die along with my sense of time, and I'm not alright. Feel trapped in my mind, I can't escape even if I try to. Little too late, too weak and too kind. My heart is on fire and I'm burning alive, so I guess I'm not fine. Still trapped in my mind. Can't breathe in toxic skies. Pollute me with your lies. Yeah, I thought that I'd die. No. അപ്പോൾ ഇനി നമ്മൾ ഗ്രാഫിക്സ് കാർഡിന് ജസ്റ്റ് പവർ കണക്ടർ കണക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അടുത്തേക്ക് വെച്ച് കാണിച്ചു തരാൻ ട്രൈ ആക്കാം പരമാവധിയൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ പവർ കണക്ടർ എന്ന് പറയുന്നത്. 8 പിൻ പവർ കണക്ടറാണ്, 6 പിൻ + 2 പിൻ പവർ കണക്ടറാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ക്യാമറ ഇങ്ങോട്ടേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം ജസ്റ്റ്. അപ്പോൾ ഇവിടെ നമ്മളെ കണക്ഷൻ ചെയ്യേണ്ട സ്ഥലം. ഓക്കെ, അപ്പോൾ അവിടെ ജസ്റ്റ് നമ്മൾ ഈ പിന്ന് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക, അത്രേ പണിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ സക്സസ്ഫുള്ളി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെല്ലാം ജസ്റ്റ് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കേബിളും എല്ലാം കറക്റ്റായിട്ട് തന്നെ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഓണാക്കി നോക്കാം. ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ അത് ഈ വീഡിയോയിൽ നടക്കുമെന്ന് തോന്നുന്നില്ല. അടുത്ത വീഡിയോയിൽ വേറൊരു വീഡിയോ ഇടാം, ഗെയിമിംഗ് ടെസ്റ്റും സ്പീഡും എല്ലാം നോക്കിയിട്ടൊരു വീഡിയോ ഇടാം. അപ്പോൾ ജസ്റ്റ് ഓപ്പൺ ആവുന്നുണ്ടോ ബൂട്ട് ആവുന്നുണ്ടോ ജസ്റ്റ് നോക്കിയേക്കാം. അപ്പോൾ നമുക്കിവിടെ ഡിസ്പ്ലേ തന്നിട്ടുണ്ട്. അപ്പോൾ സംഗതി ബൂട്ടാവുന്നുണ്ട്, ഒരു പ്രശ്നമില്ലാണ്ട് ബൂട്ടാവുന്നുണ്ട്. ഗ്രാഫിക്സ് കാർഡ് ഡിറ്റക്റ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതാണ് സംഗതി. അപ്പോൾ ഇതാണ് നമ്മളെ ഗ്രാഫിക്സ് കാർഡ് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയാണ് വീഡിയോ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു എന്തുകൊണ്ടാണ് ഇതിന് ഒരു കമ്പനി കാര്യങ്ങളൊന്നും ഇല്ലാത്ത. എന്താ വെച്ചാൽ ഇത് എനിക്ക് കിട്ടിയത് വെറും 10Kക്കാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. ഇതിങ്ങനെ ഓൺലൈനിൽ നോക്കുന്നത് ബ്രാൻഡഡ് ആയിട്ട് എടുക്കുകയാണ്. അതായത് ഇപ്പം ഒരുപാട് കമ്പനി ഉണ്ടല്ലോ, MSI, ജിയോണെക്സ്, അതുപോലത്തെ ജബ്രോണിക്സ് കമ്പനിയൊക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്ത് പോയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 15, 16, 17, 18 വരെ എത്തും. അപ്പോൾ സംഭവം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
താങ്ക് യു ഫോർ വാച്ചിങ്.